നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സ്വർണം പവന് 50,000 രൂപയിൽ എത്തുമെന്ന വർഷങ്ങൾക്ക് മുൻപ് വാർത്തകൾ വന്നിരുന്നു. വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു ആ പ്രവചനങ്ങൾ. എന്നാൽ കാര്യങ്ങൾ കീഴ്മേൽ മറിയുകയാണ്. വിപണി സാഹചര്യം പൂർണ്ണമായി മാറിക്കഴിഞ്ഞു. ഓരോ ദിവസവും വില ഉയരുകയാണ്. ഇടത്തരം കുടുംബങ്ങൾക്ക് പോലും സ്വർണം വാങ്ങാൻ പറ്റാത്ത നിലയിലേക്കാണ് കുതിപ്പ്. ഇന്ന് സ്വർണത്തിന് വില ഉയർന്നിരിക്കുകയാണ്. ഒരു പവൻ സ്വർണത്തിന് ഇന്ന് 47,000 രൂപ കടന്ന് കുതിക്കുകയാണ്. ഇത്രയും ഉയർന്ന വിലയിൽ സ്വർണം എത്തുന്നത് ചരിത്രത്തിൽ ആദ്യമാണ്. ഒരു പവൻ ആഭരണം കിട്ടണമെങ്കിൽ ചുരുങ്ങിയത് 51,000 രൂപ നൽകേണ്ടി വരും. അതുകൊണ്ട് തന്നെ സ്വർണ്ണാഭരണം വാങ്ങുന്നവരുടെ എണ്ണം കുറഞ്ഞേക്കും. ആവശ്യം വേണ്ടവർ പഴയ സ്വർണം പുതുക്കി വാങ്ങി ഉപയോഗിക്കാനാണ് സാധ്യത. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് നൽകേണ്ട വില 47,080 രൂപയാണ്. 320 രൂപയാണ് ഇന്ന് ഒരു പവന് വർദ്ധിച്ചത്. ഗ്രാമിന് 40 രൂപ വർദ്ധിച്ച് 5,885 ഈ മാസം 1 രേഖപ്പെടുത്തിയ പവൻ വില 46,160 രൂപയായിരുന്നു. തൊട്ടടുത്ത ദിവസം 600 രൂപ വർദ്ധിച്ചു. 3 ദിവസത്തിനിടെ 1,000 രൂപയാണ് കൂടിയത്. വരും ദിവസങ്ങളിലും വില വർദ്ധിച്ചേക്കും. ആഭരണങ്ങൾക്ക് കുറഞ്ഞ പണിക്കൂലി 5% മിക്ക ജ്വല്ലറികളും ഈടാക്കുന്നത്. ഡിസൈൻ കുറഞ്ഞ ആഭരണങ്ങൾക്കാണ് ാണിത്. ഡിസൈൻ കൂടുമ്പോൾ പണിക്കൂലിയും വർദ്ധിക്കും. മാത്രമല്ല കുറഞ്ഞ സ്വർണത്തിലുള്ള ആഭരണങ്ങൾക്ക് പണിക്കൂലി കൂടും. ഒരു പവൻ ചുരുങ്ങിയ പണിക്കൂലി 2,000 രൂപ നൽകേണ്ടി വരും. ആഭരണം വാങ്ങുന്നവർക്ക് പണിക്കൂലി മാത്രം മതിയാകില്ല. വാങ്ങുന്ന സ്വർണം എത്ര വിലയ്ക്കാണോ എന്ന് പരിശോധിച്ചാണ് പണിക്കൂലി നിശ്ചയിക്കുക. സ്വർണത്തിന്റെ വിലയും പണിക്കൂലിയും ചേർത്തുള്ള സംഖ്യയുടെ 3% GST നൽകണം. അതായത് ചുരുങ്ങിയത് 1,300 രൂപ ഒരു പവൻ ആഭരണത്തിന് നികുതി വന്നേക്കും. ഇത്രയും ഉയർന്ന നിലയിലേക്ക് സ്വർണം എത്തുമ്പോൾ വിൽപ്പന കുറയുമെന്ന് ാണ് ജ്വല്ലറി വ്യാപാരികൾ പറയുന്നത്. വിവാഹം പോലുള്ള ആഘോഷങ്ങൾ പ്രതീക്ഷിക്കുന്നവർ മാത്രമാണ് സ്വർണം വാങ്ങാൻ തയ്യാറാകുക. ഇത്തരക്കാർ മിക്കവരും അഡ്വാൻസ് ബുക്ക് ചെയ്തിട്ടുണ്ടാകുമെന്നും ജ്വല്ലറി വ്യാപാരികൾ പ്രതികരിക്കുന്നു. അതേസമയം സ്വർണം വിൽക്കാൻ കാത്തിരിക്കുന്നവർക്ക് ഇന്നത്തെ വില ആശ്വാസമാണ്. ഒരു പവന് 45,000 രൂപയിലധികം കിട്ടിയേക്കും. ഡോളറിന്റെ മൂല്യത്തിലുള്ള ഇടിവാണ് സ്വർണവില വർദ്ധിക്കാനുള്ള ഒരു കാരണം. 103.30 ഡോളർ ഇൻഡെക്സ്. ഇന്ത്യൻ രൂപ ഡോളറിനെതിരെ 83.33 എന്ന നിരക്കിലാണ്. എണ്ണവില കുറഞ്ഞിട്ടുണ്ട്. ബ്രാൻഡ് ക്രൂഡ് ബാരലിന് 78 ഡോളറിലാണുള്ളത്. വൻശക്തി രാജ്യങ്ങളിലെ വിപണികളിൽ പണപ്പെരുപ്പം വർദ്ധിച്ചതും ആശങ്ക സൃഷ്ടിക്കുന്നു. US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് നിരക്ക് കുറച്ചേക്കുമെന്ന റിപ്പോർട്ടുകളാണ് സ്വർണവില റെക്കോർഡ് ഉയരത്തിലെത്തിച്ചത്. ആഗോള വിപണിയിൽ സ്പോട്ട് ഗോൾഡ് വില ഒരു ട്രോയ്സ് ഡൗൺസിനെ റെക്കോർഡ് നിലവാരമായ 2,146 ഡോളറിലെത്തി. രാജ്യത്തെ കമ്മോഡിറ്റി വിപണിയായ MXൽ 10 ഗ്രാം 24 കാരറ്റ് സ്വർണത്തിന്റെ വില 64,000 നിലവാരത്തിലാണ്. US കടപ്പത്ര ആദായം കുറഞ്ഞതാണ് സ്വർണം നേട്ടമാക്കിയത്. വരും ദിവസങ്ങളിൽ വില വർധന തുടരാനാണ് സാധ്യത. 2 ദിവസം മുൻപ് December 2 സ്വർണവില കൂടിയിരുന്നത്. അന്നൊരു പവൻ സ്വർണത്തിന് 600 രൂപയാണ് കൂടിയത്. അന്നത്തെ ഒരു പവന് സ്വർണത്തിന്റെ വിപണി നിരക്ക് 46,760 രൂപയായിരുന്നു. എന്നാൽ ഇന്നലെ അതേ നിരക്ക് തുടർന്ന് സ്വർണം ഇന്ന് വീണ്ടും 320 രൂപ കൂടി സർവകാല റെക്കോർഡിലെത്തുകയായിരുന്നു.